ഹായ്, ഞാൻ സലു. ഞാൻ ഇന്ന് കാണിക്കുന്ന വീഡിയോ തൊടുപുഴയിലുള്ള ഡോക്ടർ ഒ ടി ജോർജിൻ്റെയും പ്രേമ ജോർജിൻ്റെയും മനോഹരമായ ഒരു ഗാർഡനാണ്. ഈ വീടിൻ്റെ ഹൈലൈറ്റ് തന്നെ ഇവിടുത്തെ ഗാർഡനും അതുപോലെ തന്നെ വീടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് തൊടുപുഴ ആറുണ്ട്. അതുപോലെ മലങ്കര ഡാമും ഈ വീടിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. വീഡിയോസ് എടുത്തിരിക്കുന്നത് പാർട്ട് 1 പാർട്ട് 2 ആയിട്ടാണ്. അതുകൊണ്ട് തന്നെ രണ്ട് വീഡിയോസും അവസാനം വരെ കാണാൻ ശ്രമിക്കുക. കഴിഞ്ഞ 17 കൊല്ലമായിട്ട് വളരെ മനോഹരമായിട്ട് ഈ ഗാർഡൻ നോക്കി നടത്തുന്നത് പ്രേമ മാഡമാണ്. മാം പഠിച്ചതും വളർന്നതും ഒക്കെ തമിഴ്നാട്ടിലാണ്. തൃച്ചിയിലും അതുപോലെ ഊട്ടിയിലുമാണ് പഠനം പൂർത്തിയാക്കിയത്. ഈ ഗാർഡനെ പറ്റി എല്ലാ കാര്യങ്ങളും ആധികാരികമായി പറഞ്ഞു തരുന്നത് പ്രേമ മാഡം തന്നെയാണ്. മാം തമിഴ്നാട്ടിലാണ് പഠിച്ചതെന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ തമിഴ് ആക്സൻ്റാണ് സംസാരിക്കുമ്പോൾ വരുന്നത്. എന്നിരുന്നാൽ തന്നെ ഒരു മടിയും കൂടാതെ എല്ലാ കാര്യങ്ങളും, മാമിന് അറിയാവുന്ന എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ഗാർഡനിങ് ആണ് മാമിൻ്റെ പാഷൻ. അതുകൊണ്ട് തന്നെ ഫാമിലി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നതും ഈ ഒരു ഗാർഡനിലാണ്. ഗാർഡനിങ് ഇഷ്ടപ്പെടുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ഫ്രണ്ട്സും റിലേറ്റീവ്സും ആയിട്ട് ഷെയർ ചെയ്യാനും മറക്കരുത്. പ്രേമ മാം ഈ ഗാർഡനിലെ ഓരോ പ്ലാന്റ്സിനെയും പറ്റിയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതാണ്. എന്തൊക്കെ ഫെർട്ടിലൈസറാണ് കൊടുക്കുന്നത്, എങ്ങനെയാണ് വളർത്തേണ്ടത്, എല്ലാ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയുടെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. മാം ഫ്ലവർ അറേഞ്ച്മെൻ്റ് ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. അതുപോലെ നല്ലൊരു കലാകാരിക്ക് മാത്രമേ നല്ല ക്രിയേറ്റീവായിട്ട് ഗാർഡൻ സെറ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. മാമിന് ഇതൊരു ഡ്രീം ഗാർഡനും കൂടിയാണ്. കുറച്ച് സമയം സംസാരിച്ചതേ ഉള്ളൂ മാമിന് എത്രത്തോളം ഈ ഗാർഡൻ ഇഷ്ടമാണെന്ന് മനസ്സിലാക്കാൻ. ഇനിയും പ്രേമ മാഡത്തിൻ്റെ വാക്കുകളിലൂടെ. എൻ്റെ പേര് പ്രേമ. എൻ്റെ ഹസ്ബൻഡ് ഡോക്ടർ ഒ ടി ജോർജ് ഓർത്തോപെഡിക് സർജനാണ്. ഞങ്ങൾ തൊടുപുഴയിലാണ് താമസം. ഞങ്ങൾക്ക് രണ്ട് മക്കളാണ്. മോള് മാരീഡാണ്. പുളിക്കേർത്തി ഡെർമറ്റോളജിസ്റ്റും സൺ ഇൻ ലോ അനസ്തെറ്റിസ്റ്റാണ്. പിന്നെ എൻ്റെ മോൻ MS ഓർത്തോയ്ക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ഈ വീട് പണിതിട്ട് 17 വർഷമായി. ഗാർഡനിങ് എനിക്കൊരു ഹോബി മാത്രമല്ല, ഗാർഡനിങ് എനിക്ക് ഒരു പാഷനാണ്. എത്ര സമയം എൻ്റെ ഗാർഡനിൽ സ്പെൻഡ് ചെയ്താലും എനിക്കതിഷ്ടമാണ്. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ എനിക്ക് ഗാർഡനിൽ നടന്നിട്ട് അടുക്കള കയറുമ്പോൾ ഒരു പ്രത്യേക എനർജിയാണ്. പിന്നെ ഗാർഡനിങ് ഈ ലോക്ക്ഡൗൺ സമയത്ത് ഒത്തിരി പേർക്ക് ബുദ്ധിമുട്ടാണ്. വീട്ടിനകത്ത് ഇരിക്കുക, പുറത്ത് പോകാൻ പറ്റുന്നില്ല, കടയിൽ പോകാൻ പറ്റുന്നില്ല. എനിക്ക് ഞാൻ വളരെ ഹാപ്പിയാണ്. എനിക്ക് അത്രയും സമയം എനിക്ക് എൻ്റെ ചെടികളുടെ കൂടെ ഇരിക്കാൻ പറ്റും. പിന്നെ ഞങ്ങൾ ഒത്തിരി ട്രാവൽ ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷേ ഈ സമയത്ത് അതിനും പോകാൻ പറ്റുന്നില്ല. പക്ഷേ എനിക്ക് പ്രോബ്ലം ഒന്നുമില്ല. എനിക്ക് അത്രയും സമയം എൻ്റെ ചെടികളുടെ കൂടെ എനിക്ക് ഇരിക്കാൻ പറ്റും. പിന്നെ എൻ്റെ കൂടെ ഈ 17 വർഷമായിട്ട് വീട് പണിതപ്പോൾ തൊട്ട് ഉള്ള വീട്ടിലെ ഒരു അംഗത്തെ പോലെ ഒരാളാണ് എൻ്റെ മെയ്ഡ് മഞ്ജു. പുളിക്കാർത്തിക്കും എൻ്റെ അതേ ടേസ്റ്റാണ്. പുളിക്കാർത്തിക്ക് എൻ്റെ മനസ്സ് അറിയാം. ഈ ചില പൂക്കൾ നിശാഗന്ധി അല്ലെങ്കിൽ PG ഓർക്കിഡ് ഒറ്റ ദിവസത്തേക്ക് കാണുകയുള്ളൂ. അപ്പം ഞാൻ യാത്ര പോകുമ്പോൾ എൻ്റെ മനസ്സ് ഇവിടെ വീട്ടിലായിരിക്കും. പക്ഷെ പുള്ളിക്കാർത്തി അത് മനസ്സിലാക്കിക്കൊണ്ട് ആ മൊബൈലിൽ ആ പടം എടുത്ത് എനിക്ക് അയച്ചു തരും. ഇതെല്ലാം ഞാൻ പറയുന്ന എനിക്ക് ചെടികളെ അത്രമാത്രം സ്നേഹിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് ഈ 17 വർഷത്തെ എക്സ്പീരിയൻസ് വെച്ച് എനിക്ക് ചെടികളെ പറ്റി അറിയുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും.
ഇതാണ് ഗാർലിക് ക്രീപ്പർ എന്ന് പറയുന്ന വെളുത്തുള്ളി ചെടി എന്നും പറയും. ഇതിൻ്റെ ഇലയിലോട്ട് നമ്മൾ വെള്ളം ചീറ്റുമ്പോൾ അല്ലെ ഇല ഞെരടുമ്പോൾ വെളുത്തുള്ളിയുടെ മണമാണ്. ആൾക്കാർ പറയും പാമ്പ് വേരിയില അങ്ങനെയൊക്കെ, പക്ഷേ അത് വെറുതെയാണ്. ഇത് എൻ്റെ വീട്ടിലുള്ളപ്പോൾ ഈ ലോണിയിൽ ഓടിച്ച പാമ്പ് അതിനകത്താണ് പോയ ഒലിച്ചിരുന്നത്. അതുകൊണ്ട് അതൊക്കെ ഓരോ അന്ധവിശ്വാസമാണ്. പക്ഷേ ഈ ചെടി ചിലർ ചോദിക്കും വർഷത്തിൽ ഒരിക്കലേ പൂക്കുള്ളോ ഒരു 10 വർഷത്തിലൊരിക്കലാണോ, അങ്ങനെയൊന്നും അല്ല. വിട്ടുവിട്ട് ഒരു വർഷം പലപ്പോൾ പൂക്കും. ഇപ്പോൾ ഓണത്തിൻ്റെ സമയത്ത് എനിക്ക് നിറച്ച് പൂവായിരുന്നു, അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് പൂവുണ്ടായിരുന്നു, ഇപ്പോൾ അത് പിന്നെയും നിറച്ച് പൂത്തിട്ടുണ്ട്. ഗാർഡനിൽ ഞാൻ ബാക്കിലാണ്, ഞങ്ങൾ ഫ്രണ്ടിൽ ബസ് റൂട്ടായതുകൊണ്ട് ഞങ്ങൾക്ക് അധികം ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല അവിടെ. അതുകൊണ്ട് ഞങ്ങൾ കൂടുതലും ബാക്കിലാണ് ഇരിക്കാറ്. ഇപ്പോൾ ഈ ആറിൻ്റെ വ്യൂ മറയാതിരിക്കാൻ ഞങ്ങൾ ഫുൾ ലോണാണ് പിടിപ്പിച്ചിരിക്കുന്നത്. ലോണിൽ എനിക്ക് ഇപ്പോഴത്തെ ജനറേഷന് ഓരോ പണ്ടത്തെ ചെടികളെ പറ്റി ഒന്നും അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ എൻ്റെ പുല്ല വെച്ചിരിക്കുന്നതെല്ലാം പണ്ടത്തെ ചെടിയാണ്. ഇത് സിലോൺ മുല്ല എന്ന് പറയും, ശ്രീലങ്കൻ ജാസ്മിനാണ് സിലോൺ മുല്ല. പിന്നെ ഞാൻ ഇവിടെ വെച്ചിരിക്കുന്ന ഇത് കുറ്റിമുല്ലയാണ്, കുറ്റിമുല്ല. പിന്നെ നന്ദിയാർ വട്ടം, പിന്നെ ചെത്തി, ഗന്ധരാജൻ, നിശാഗന്ധി, അങ്ങനെ ഉള്ള നാടൻ പൂക്കളാണ്. ഇത് ഈ പ്ലാന്റ് ബോക്സിൽ കൂടെ മുഴുവൻ സാധാ റോസുകളാണ് വെച്ചിരിക്കുന്നത്. ഈ ഓർഡിനറി റോസുകൾക്ക് അസുഖമൊന്നും വരികയില്ല. പിന്നെ മറ്റേ ബഡ് റോസ് കുറച്ച് നാൾ കഴിയുമ്പോൾ മാക്സിമം 2-3 വർഷമേ കാണുള്ളൂ ബഡ് റോസ് പിന്നക്കാടായി പോകും. ഇതാണെങ്കിൽ കമ്പ് വെച്ചാൽ മതി, വലിയ രോഗങ്ങളൊന്നും വരികയില്ല. അങ്ങനെ ഈ നാട്ടിൻപുറത്തെ ചെടികളാണ് ഞാൻ ജസ്റ്റ് ലോണിൽ വെച്ചിരിക്കുന്നത്. ഡെൻഡ്രോബിയം ഓർക്കിഡ്സ് ആണ്. ഡെൻഡ്രോബിയം ഓർക്കിഡ്സിന് ഈ പോട്ടിനകത്ത് ജസ്റ്റ് തൊണ്ടും കരിക്കട്ടയും കമ്പോസ്റ്റോ ഉണക്ക ചാണകപ്പൊടിയോ മാത്രം ഇട്ടാൽ മതി. ഈ ഓർക്കിഡ്സിനൊക്കെ നല്ല വെയിൽ വേണം. ദാറ്റ് ഇസ് വെയിലെന്ന് പറഞ്ഞാൽ രാവിലത്തെ, ഇത് ഈസ്റ്റ് ഡയറക്ഷനാണ്, അപ്പോൾ രാവിലത്തെ വെയിൽ ഒരു 11:30 വരെയുള്ള വെയിൽ നല്ല വെയിലാണ്. ഉച്ച കഴിഞ്ഞ് 12 കഴിഞ്ഞുള്ള വെയിലാണ് ചെടികൾക്ക് ദോഷം. അപ്പോൾ ഇത് വെയിലത്ത് വെച്ചാൽ പോകുമെന്ന് വെച്ചാൽ വെയിലത്തിരുന്നാൽ മാത്രമേ നന്നായിട്ട് പൂക്കുള്ളൂ. അതുപോലെ ഈ ഇനങ്ങൾക്ക് ഓർക്കിഡ് ബൂണെന്ന് പറഞ്ഞ് വളം ഇട്ട് കൊടുത്താൽ മാത്രമേ ഇതിന് പൂ വരുള്ളൂ, അല്ലെങ്കിൽ ഈ ഇത് പൂക്കുകയില്ല. ഇത് ഡെൻഡ്രോബിയംസ് എനിക്ക് ഇവിടെയും ഉണ്ട്. ഇത് ഈസ്റ്റ് ഡയറക്ഷനാണ്. ഇപ്പോൾ ഡെൻഡ്രോബിയത്തിന് ഓർക്കിഡ് ബൂൺ 2 ടൈപ്പ് ഉണ്ട്. ഇപ്പോൾ ഓർക്കിഡ് ബൂൺ ഫോർ ഫോളിയേജ് എന്ന് പറഞ്ഞൊന്നുണ്ട്, പിന്നെ ഓർക്കിഡ് ബൂൺ ഫോർ ഫ്ലവറിങ് എന്ന് പറഞ്ഞുകൊണ്ട്. ഫോളിയേജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെടി തീരെ ചെറുതായിരിക്കുമ്പോൾ അത് വളരാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഓർക്കിഡ് ബൂൺ ഫോളിയേജ്. പിന്നെ അപ്പോൾ ഒരാഴ്ച ഓർക്കിഡ് ബൂൺ ഫോളിയേജ് അടിച്ചാൽ അടുത്ത ആഴ്ച ഓർക്കിഡ് ബൂൺ ഫ്ലവറിങ് അടിക്കണം. ഇപ്പോൾ എൻ്റെ എല്ലാം മെച്യൂർ പ്ലാന്റ്സ് ആയി, അതുകൊണ്ട് ഇപ്പം ഞാൻ ഫോളിയേജ് വാങ്ങിക്കാറില്ല, ഓർക്കിഡ് ബൂൺ ഫ്ലവറിങ് മാത്രമേ വാങ്ങിക്കാറുള്ളൂ. അത് വീക്ക്ലി വൺസ് സ്പ്രേ ചെയ്ത് കൊടുക്കും, അപ്പോൾ നമുക്ക് പൂക്കൾ കാണും. ഇപ്പോൾ എല്ലാ ചെടികളും എല്ലാ സമയത്തും പൂ കാണുകയല്ല, എൻ്റെ മുട്ടുകൾ വരുന്നതേ ഉള്ളൂ ഇപ്പോൾ. അതുകൊണ്ടാണ് പൂക്കൾ കുറവായിട്ട് ഇരിക്കുന്നത്. ഇത് കുറച്ചുകൂടെ വളരാൻ എളുപ്പമുള്ള ഡെൻഡ്രോബിയം വെറൈറ്റീസ് ആണ്. ഇത് ഞാൻ ഫോക്സ് ടെയിൽ പാമിലാണ് പിടിപ്പിച്ചിരിക്കുന്നത്. ഈ ഡെൻഡ്രോബിയം നമ്മൾ വളം ഇട്ടാലും ഇട്ടില്ലേലും ഇത് നിറച്ച് പൂക്കളായിരിക്കും. മറ്റേതുപോലെ ബുദ്ധിമുട്ടില്ല ഇത് വളർത്താൻ, ഇതെപ്പോഴും പൂ കാണും. പക്ഷേ ഇതിനൊക്കെ രാവിലത്തെ വെയിൽ വേണം, ഒരു 11:30 വരെയുള്ള വെയിൽ വേണം, അപ്പോഴേ ഇത് പൂക്കുള്ളൂ. പിന്നെ ഇതിൽ പിടിപ്പിച്ചിരിക്കുന്ന ഇത് എനിക്ക് ഒരിടത്തു നിന്ന് കിട്ടിയ വൈൽഡ് ഓർക്കിഡാണ്. വൈൽഡ് ഓർക്കിഡ്സ്, വൈൽഡ് ഓർക്കിഡിൻ്റെ പ്രത്യേകത ചില പൂക്കളൊക്കെ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഓർക്കിഡ് ഒരു തൊണ്ട് വെച്ച് ചരട് കെട്ടി ഇങ്ങനെ മരത്തെ പിടിപ്പിക്കണം. പിന്നെ 1-2 മാസം കഴിയുമ്പോൾ വേര് പിടിച്ചു കഴിഞ്ഞ് ഈ തൊണ്ടും ഈ ചരടും അഴിച്ചു കളഞ്ഞാൽ ഇത് നാച്ചുറലായിട്ട് ഈ മരത്തേൽ വളരുന്ന പോലെ നമുക്കൊരു നാച്ചുറൽ ലുക്ക് കൊടുക്കാൻ പറ്റും.
ഇതാണ് ക്രോട്ടൺസ്. ഇത് ഞാൻ ഒത്തിരി ചെടികളുണ്ട് ഞാൻ ക്രോട്ടൺസ് വെച്ചിരിക്കുന്നത്. ഇതെൻ്റെ എനിക്ക് ഗാർഡനിങ് ടേസ്റ്റ് കിട്ടിയ എൻ്റെ പാരൻസിൻ്റെയും നാം മമ്മിക്ക് മമ്മിയുടെ ചെടിയാണിത്. അപ്പം ഞാൻ അത് മമ്മിയുടെ തന്നെ ചട്ടിയിൽ മമ്മിയുടെ ചെടി എല്ലാ വർഷവും പ്രൂൺ ചെയ്യും. 2 ഇയേഴ്സിലൊരിക്കൽ ഈ ചെടി തന്നെ പൊക്കിയെടുത്ത് വേരും കണ്ടിച്ച് ടോപ്പും കണ്ടിച്ചിട്ട് അതേ പോട്ടിലോട്ട് ഇറക്കി വെക്കും. ഇത് മമ്മിയുടെ ഓർമ്മയ്ക്ക് വേണ്ടി, മമ്മി മരിച്ചിട്ട് 20 ഇയേഴ്സായി, മമ്മിയുടെ ഓർമ്മയ്ക്ക് ഞാൻ ഇപ്പോഴും ഇത് വെച്ചിരിക്കുന്നു. പിന്നെ ഇതാണ് ഗ്രൗണ്ട് ഓർക്കിഡ്സ്. വളർത്താൻ ഭയങ്കര എളുപ്പമാണ്. 365 ഡേയ്സും ഗ്രൗണ്ട് ഓർക്കിഡ്സിൽ പൂ കാണും. ഇപ്പോൾ പൂ കുറഞ്ഞിട്ട് റീപ്ലാന്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കുറയാത്തതുകൊണ്ട് ഈയിടെ റീപ്ലാന്റ് ചെയ്തതേ ഉള്ളൂ. ഈ ഗ്രൗണ്ട് ഓർക്കിഡ്സിന് നല്ല വെയിൽ വേണം. ദാറ്റ് ഈസ് ആദ്യമൊക്കെ നമ്മുടെ ഇല പഴുത്താലും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട, അത് വെയിലുമായിട്ട് യൂസ്ഡ് ആയിക്കഴിഞ്ഞ് വെയിലത്ത് നിന്നാൽ മാത്രമേ നന്നായിട്ട്. ഇത് ഒരു മറയില്ലാത്ത ഇങ്ങനെ തുറന്ന സ്ഥലത്ത് വെയിൽ, ഉച്ച വരെയുള്ള വെയിൽ നല്ലതാണ്. ഉച്ച കഴിഞ്ഞുള്ള വെയിൽ ചെടികൾക്ക് കൊള്ളുകയില്ല. ഈ ഓർക്കിഡ്സിനൊക്കെ വലിയ ഓർക്കിഡ് ബൂണൊന്നും വേണ്ട. നമ്മൾ ജസ്റ്റ് വെള്ളത്തിലോ, ദാറ്റ് ഈസ് വെറും വെള്ളത്തിൽ, അല്ലെങ്കിൽ കഞ്ഞവെള്ളത്തിൽ, അല്ലെങ്കിൽ ചാണകവെള്ളത്തിൽ. ഞാൻ ചാണകവെള്ളം എനിക്ക് കിട്ടാനും ബുദ്ധിമുട്ടാണ്. ചാണകം ഞാൻ യൂസ് ചെയ്യാറില്ല, ബിക്കോസ് ഒത്തിരി കള ഉണ്ടാവും. അപ്പോൾ ഞാൻ കഞ്ഞവെള്ളത്തിനകത്ത് ഒരു കൈ കടല പിണ്ണാക്ക്, ഒരു കൈ വേപ്പും പിണ്ണാക്കും കുതിർത്ത് വെച്ചിട്ട് ഒരു 2-3 ദിവസം, കൂടുതൽ ദിവസം വെച്ചാൽ നല്ലതാണ്. പക്ഷേ എനിക്ക് സ്ഥലം ഇല്ലാത്തതുകൊണ്ട് മണം വരും. ഇവിടെ പൊതുക്കടവാണ്. അപ്പോൾ മണം വരുന്നതുകൊണ്ട് ഞാൻ 2 ദിവസമേ വെക്കുകയുള്ളൂ. 3-ാമത്തെ ദിവസം ഞാൻ അത് ഡൈല്യൂട്ട് ചെയ്ത് എല്ലാ ചെടികൾക്കും, എല്ലാ ഫ്ലവറിങ് പ്ലാന്റ്സിനും ഞാൻ അതാണ് ഉപയോഗിക്കുന്നത്. അത് രാസവളം അല്ലാത്തതുകൊണ്ട് എൻ്റെ ചെടിയുടെ ചവിട്ടി മുട്ടിയാലും ചെടിക്ക് ഒരു കേടും പറ്റില്ല. എല്ലാ ഫ്ലവറിങ് പ്ലാന്റ്സിനും ഞാൻ ഇതാണ് ഉപയോഗിക്കുന്നത്.